വലിയ സൺഫ്ലവർ ഡ്രൈ ചെയ്യുന്ന എളുപ്പമാർഗ്ഗമാണ് ഇപ്പോൾ കാണിക്കുന്നത്. പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ആ പൂവിൻ്റെ അതേ കളർ നമുക്ക് കിട്ടുകയില്ല. സിലിക്ക ജെല്ല് വെച്ച് സൺഫ്ലവർ ഡ്രൈ ചെയ്യുന്ന രീതിയാണ് ഇന്ന് കാണിക്കുന്നത്. ചെറിയ നീളത്തിൽ പൂവിൻ്റെ തണ്ട് കട്ട് ചെയ്ത് കളയണം. അപ്പോൾ പൂവിലുള്ള വെള്ളം മുഴുവൻ ആ തണ്ടിൻ്റെ അറ്റത്ത് വന്ന് നിൽക്കും. സിലിക്ക ജെല്ല് ഒരു ലെയർ പാത്രത്തിൽ സ്പ്രെഡ് ചെയ്യുക. ഇങ്ങനത്തെ 2 കിലോ പാക്കറ്റ് വേണം. 7 സൺഫ്ലവർ നന്നായിട്ട് ഡ്രൈ ചെയ്യുന്നതിന്. 10 മിനിറ്റിന് ശേഷം മുമ്പേ കട്ട് ചെയ്ത സൺഫ്ലവർ ചേർത്ത് ഇങ്ങനെ കട്ട് ചെയ്യണം. പൂവ് നന്നായിട്ട് വിടർത്തി വേണം സിലിക്ക ജെല്ലിൽ വെക്കാൻ. ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് ഇവിടുത്തെ വെള്ളം നന്നായി ഒപ്പിയെടുക്കുക. കുറച്ച് ഇലകളും കൂടി ഇതിൽ ഡ്രൈ ആകാൻ വെച്ചിട്ടുണ്ട്. 5 ഡേയ്സിൽ ഫ്ലവറും ലീഫും ഡ്രൈ ആയി കഴിയുമ്പോൾ വെയിൽ അടിക്കാത്ത എവിടെയെങ്കിലും ഇത് മാറ്റി സൂക്ഷിച്ചു വെക്കണം.